ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്താരാധാ കാന്തനമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിശുരാധന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 11ാമത്തെ അധ്യായം വിശ്വരൂപ ദർശന യോഗം അല്ലെ. ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്ന ആ ഒരു അധ്യായത്തിലാണ്. ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നു. അർജുനൻ ആകെ ഭയചകിതനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലെ. ആ ഒരു സംഭാഷണം എന്നിട്ട് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നിടത്താണ് നമ്മൾ ഉള്ളത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ ആർക്കും കേൾക്കുന്നില്ല പറഞ്ഞ മാതാജി വിളിച്ചിരുന്നോ? അവരിന്ന് ക്ലാസ് കേട്ടിട്ടുണ്ടോ? വിളിച്ചിരുന്നു മാതാജി. മാതാജി കേറിയിട്ടുണ്ട്. ബിന്ദുരാജൻ മാതാജിയാണ്. അത് ലാസ്റ്റ് കുറച്ച് സമയമായപ്പോ എന്തോ കേൾക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. നമുക്ക് തുടങ്ങാം. ശ്ലോകം 38. ത്വമാദിദേവഃ പുരുഷഃ പുരാണഃ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ചക്ഷരം ചാമാ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. അനന്തരൂപ ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ അർജുനൻ കഴിഞ്ഞതല്ലേ ഭഗവാൻ പറയുന്ന ശ്ലോകല്ലേ. ഇപ്പൊക്കെ 7 വരത്തിനല്ലേ എടുത്തത്? 37 വരെ എടുത്ത്. അതെ അതെ. അപ്പൊ ഇത് അർജുനൻ പറയുന്ന ശ്ലോകാണ്. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അപ്പോ ഭഗവാനെ സ്തുതിക്കുകയാണ് ഇപ്പൊ അർജുനൻ ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ ആരാണ്? ആദിദേവനാണ്, പുരാണ പുരുഷനാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് മുഴുവൻ ആദിമ കാരണം ആധാരം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അറിയേണ്ടവനും അറിയുന്നവനും. നമുക്ക് ആരെയാണോ അറിയേണ്ടത്, നമ്മളെ ആരാണോ അറിയുന്നത്, രണ്ടും ആരാണ്? ഭഗവാനാണ്. നമ്മളെ
അറിയുന്നത് ഭഗവാനാണ്, നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്. അതുകൊണ്ടാണ് അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഇങ്ങനെയുള്ള ഭഗവാൻ എല്ലാവരുടെയും ആശ്രയസ്ഥാനമാണ്. ഈ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അനന്തരൂപ പറയുമ്പോ എന്താണ്? ഭഗവാനെ രൂപത്തിന് അവസാനം ഇല്ല അല്ലെ? ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആദ്യം അന്തവും ഇല്ലാതെ. അപ്പൊ അങ്ങനെ ഈ വിശ്വപ്രപഞ്ചം മുഴുവനും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയുന്നു അർജുനൻ. നിധാനം എന്നതുകൊണ്ട് സർവ്വ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നു എന്ന് സ്പഷ്ടം. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേത്താവും അദ്ദേഹം തന്നെ. ക്ലിയർ ആണല്ലോ? ഇതെല്ലാം ഭഗവാനെ കുറിച്ചാണ് നമ്മൾ അതായത് അറിയേണ്ടതും അറിയുന്നവനും ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാറ്റിനും ആധാരം നിധാനം ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. വായുർയമോഗ്നിർവരുണശശാങ്കഃ പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പോ ഭഗവാനെ കണ്ടിട്ട് ഭയന്നിരിക്കുകയാണ് അല്ലെ? 1000 തവണയും അതിലേറെ തവണയും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ആരൊക്കെ ഭഗവാനാണെന്ന് പറയുന്നു? വായുവും പരമനിയന്താവ്, അതായത് എല്ലാറ്റിനെയും കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനാണ്. വായുവായിട്ട് വരുന്നതും ഭഗവാനാണ്. യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ സമ്മതിച്ച് പറയുകയാണ് ഭഗവാനെ കണ്ടിട്ട് ഭയന്നിട്ട്. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യാൻ കാരണം വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധിയായതിനാലാണ്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. അപ്പോ അർജുനൻ പറഞ്ഞു അല്ലെ, നാഭീപത്മത്തിൽ നിന്ന് വന്നിട്ടുള്ള ബ്രഹ്മാവിനെ പോലും ഭഗവാനിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ആർക്ക്? അർജുനന്. അപ്പൊ ആ ബ്രഹ്മാവിന്റെ പോലും പിതാവാണ് ഭഗവാൻ എന്ന് ആർക്ക് മനസ്സിലാവുന്നുണ്ട്? അർജുനന് മനസ്സിലാവുന്നുണ്ട്. നമ പുരുസ്താദത പൃഷ്ഠതസ്തേ നമ പുരുസ്താദത പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങേ പ്രണമിക്കട്ടെ. അതിരട്ട ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയായാൽ ആകയാൽ അങ്ങ് എല്ലാമാണ്. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നു എന്ന് അർജുനൻ വിശദീകരിക്കുന്നു. ഈ ഒരു ശ്ലോകത്തിൽ എന്താ അർജുനൻ പറയുന്നത്? മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഭഗവാനെ പ്രണമിക്കുന്നു അർജുനൻ. അതിരട്ട ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാൻ എല്ലാമാണെന്ന് അർജുനൻ പറയുന്നു. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആജാനദാമഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവ്യാപ്യച്യുത തത്സമക്ഷം തച്ഛാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായി ഇരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് ഇടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുതാ, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഒരു ചോദ്യം അതിൽ ഞാൻ ഓർക്കുന്നു കണ്ടതായിട്ട്. അതായത് അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നതിനെ കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ 2 ശ്ലോകത്തില് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്, ഞാൻ ഒരു സുഹൃത്ത് എന്ന് വിചാരിച്ചല്ലേ. നമുക്കറിയാം അർജുനനും ഭഗവാനും സമകാലീനാണ്, സുഹൃത്തുക്കളാണ്. അതുപോലെ സഹോദരന്റെയും സഹോദരിയുടെയും മക്കളാണ്. വസുദേവരുടെ മകനാണ് കൃഷ്ണനെങ്കില് വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി മഹാറാണി. അപ്പൊ കുന്തി മഹാറാണിയുടെ മകനായിട്ടാണ് അർജുനൻ വരുന്നത്. അതുപോലെ വസുദേവരുടെ മകനായിട്ട് കൃഷ്ണനും.
അപ്പൊ ഇവര് രണ്ടുപേരും സഹോദരന്റെയും സഹോദരിയുടെയും മക്കളാണ്. ആ ഒരു റിലേഷൻഷിപ്പാണ് അവർക്കുള്ളത്. ഒരേ പ്രായമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൂട്ടുകാരാണ്, നല്ല സുഹൃത്തുക്കളാണ് ഭഗവാനും അർജുനനും. അപ്പോ അർജുനൻ പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങേ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. അപ്പൊ വളരെ ഇഷ്ടമാണ് ഭഗവാനോട് അർജുനന്. അത് ഒരു സുഹൃത്തിനോടുള്ള ഇഷ്ടം എന്നുള്ള രീതിയിലാണ് ആര് കണ്ടിട്ടുള്ളത്, അർജുനൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ വളരെ തമാശയായിട്ടൊക്കെ കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ ഭഗവാന് വേണ്ടത്ര റെസ്പെക്ട് കൊടുത്തിട്ടില്ല. ഭഗവാൻ ഇങ്ങനെ സർവപ്രപഞ്ചത്തിന്റെയും നേതാവാണ്, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഭഗവാനാണെന്ന് അറിവില്ലാതെ ഭഗവാനെ ഒരു കൂട്ടുകാരനായി മാത്രം കണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ആവശ്യത്തിനുള്ള റെസ്പെക്ട് ഞാൻ തന്നിട്ടില്ലായിരുന്നു. അപ്പോ അങ്ങനെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എന്തൊക്കെ സംഭവിച്ചാലും ഭഗവാനെ ശ്രുതി സംഭവിക്കില്ല. അപ്പൊ അച്യുത പറഞ്ഞു കഴിഞ്ഞാല് ശ്രുതി പറ്റാത്തവൻ. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോ അറിയാതെ ചെയ്തു പോയ എല്ലാ അപരാധങ്ങൾക്കും മാപ്പ് ചോദിക്കുകയാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ അർജുനൻ ഭഗവാനോട്. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണ് എന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പൊ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം, ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ ഭഗവാൻ ഇങ്ങനെയുള്ള മറവി കൊടുക്കുകയാണ് ചെയ്യുക. അർജുനന് ശരിക്കും പറഞ്ഞാൽ ബദ്ധജീവാത്മാവായതുകൊണ്ട് മറന്നു പോയതല്ല, ഭഗവാന്റെ ലീലയ്ക്ക് വേണ്ടി ഭഗവാൻ അർജുനൻ ഭക്തനാണെന്ന് വിചാരിച്ചു, അതായത് ഭഗവാനും അർജുനൻ ഭക്തനും ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു സുഹൃത്ത് ബന്ധത്തിൽ ആരും പെരുമാറില്ല, അർജുനൻ പെരുമാറില്ല, അല്ലെ? അപ്പൊ ഭഗവാന്റെ ആഗ്രഹം അർജുനൻ സുഹൃത്തായി തന്നെ ഇരിക്കണം, അങ്ങനെ തന്നെ പെരുമാറണം എന്നാണ്. അതുകൊണ്ട് ഭഗവാന്റെ ഒരു കാരുണ്യാണ്. അർജുനൻ എങ്ങനെ പറഞ്ഞാലും ഭഗവാൻ അതൊന്നും ഒരു തെറ്റായിട്ട് എടുക്കില്ല ഒരിക്കലും. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ ഭഗവാന്റെ പൊസിഷൻ കാണുമ്പോ അർജുനൻ പെട്ടെന്ന് ചിന്തിക്കുകയാണ്, താൻ ഒട്ടും ഭഗവാൻ റെസ്പെക്ട് കൊടുത്തല്ലോ പെരുമാറിയിരുന്നത് എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്. ഇനി എങ്ങനെയാണ് മാപ്പ് ക്ഷമിക്കാൻ പറയുന്നത്, അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ നത്വത്സമോത്യസ്യ വിഗസുതോന്യോ ലോകത്രേപ്യ പ്രതിമ പ്രഭാവാം. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവനായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ഭഗവാനെ വീണ്ടും പുകഴ്ത്തി തന്നെയാണ് അർജുനൻ ഇവിടെ സ്തുതിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഭഗവാൻ ആരാണ്? എല്ലാറ്റിന്റെയും പിതാവാണ്, എല്ലാ ചരാചരങ്ങളുടെയും പിതാവാണ്, ഗുരുവാണ്, ആദി ഗുരുവാണ് ഭഗവാൻ. പിന്നെ ഭഗവാന് സമനായോ ഉപരിയായോ, ഭഗവാനേക്കാൾ ഉപരിയായോ ആരും തന്നെ ഇല്ല. അതാണ് പറയുന്നത് ത്വത്സമോ സത്യ അത്യധിക കുതോന്യോ, അതായത് ഭഗവാന് തുല്യനായോ, സമ അസത്യ അഭ്യധിക, അതായത് ഭഗവാന് ഉപരിയായിട്ടോ ഭഗവാനെ ഒപ്പം കഴിവ് അല്ലെങ്കിൽ ഭഗവാനേക്കാൾ കഴിവുള്ളവനായിട്ടോ ആരും തന്നെ ഈ പ്രപഞ്ചത്തിൽ എവിടെയും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഈ പ്രപഞ്ചത്തിൽ എവിടെയും, അല്ലെ? 3 ലോകങ്ങൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ഭൂമിക്ക് മുകളിലുള്ള ഉപരിലോകങ്ങളും ഭൂമിക്ക് താഴെയുള്ള അധോലോകങ്ങളും പിന്നെ ഭൂമിയും. അങ്ങനെയാണ് 3 ലോകങ്ങൾ പറയുന്നത്. അതായത് ഈ 14 ലോകങ്ങളെ തന്നെയാണ് 3 ലോകങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാൾ വലിയവനോ ആയി ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് താഴെയാണ്. അദ്ദേഹത്തിന് ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടേതുപോലെ അല്ലെങ്കിലും ഐന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്നും പറയപ്പെടുന്നു വേദാശ്വതര ഉപനിഷത്ത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ആത്മീയമാണ് എന്ന് പറയുന്നു, ഒരുപോലെയാണ്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശ മീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയ പ്രിയായാർഹസി ദേവ സോഢും. ഇവിടെയാണ്
എങ്ങനെയാണ് എന്നോട് ക്ഷമിക്കേണ്ടതെന്ന് അർജുനൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തേക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പോ 3 വിധത്തിലാണ് പറയുന്നത്. ഒരു മകനോട് എങ്ങനെയാണോ അച്ഛൻ ക്ഷമിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എങ്ങനെയാണോ തന്റെ സുഹൃത്തിനോട് ക്ഷമിക്കുന്നത് അതുപോലെ, ഭർത്താവ് എങ്ങനെയാണോ ഭാര്യയോട് ക്ഷമിക്കുന്നത് അതുപോലെ എന്റെ തെറ്റുകൾക്കൊക്കെ ക്ഷമ തരണം, ക്ഷമിക്കണമേ എന്ന് ആര് റിക്വസ്റ്റ് ചെയ്യുന്നു? ഇവിടെ അർജുനൻ റിക്വസ്റ്റ് ചെയ്യുന്നു. സകല ജീവാത്മാക്കൾക്കും ആരാധ്യനായ ഭഗവാനെ ഞാൻ സാദരം പ്രണമിക്കുന്നു, സാധിക്കണമേ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അർജുനൻ പറയാണ്. കൃഷ്ണനും ഭക്തന്മാരുമായുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനെയോ പോലെയും കരുതി സ്നേഹിക്കുന്നു. ഒരു അച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും. അദൃഷ്ടപൂർവം ദൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യതിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അപ്പോ അർജുനന് ഈ ഒരു വിശ്വരൂപം കണ്ടിട്ട് ഭയം ഒട്ടും മാറുന്നില്ല അല്ലെ. ഇനി ഈ വിശ്വരൂപം മതി, കണ്ടത് മനസ്സ് ഭയാകുലമാവുകയാണ്. അതുകൊണ്ട് പഴയ രൂപത്തിൽ തന്നെ വീണ്ടും കാണിച്ചു തരണേ എന്ന് പറയാണ് അർജുനൻ. തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് ചെയ്തു പോയിരിക്കാം എന്നോർത്ത് അർജുനൻ ഭയക്രാന്തനാകുന്നു. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. ഇപ്പൊ ഇനിയിപ്പോ അർജുനൻ എന്താ പറയുന്നത്? ഈ വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാന്റെ ചതുർഭുജത്തിലുള്ള വിഷ്ണുരൂപം കാണിച്ചു തരാൻ റിക്വസ്റ്റ് ചെയ്യാണ് ആര്? അർജുനൻ. ഇവിടെ കൃഷ്ണൻ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉദ്ഭവിച്ചവയാണെന്നുമുള്ള ഭാഗവത സിദ്ധാന്തത്തെ ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് ഭിന്നനല്ല കൃഷ്ണൻ. എണ്ണമറ്റ ആ രൂപങ്ങളിൽ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അപ്പോ ഇവിടെ എടുത്തു പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു അവതാര രൂപമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കാം. കാരണം ശ്രീകൃഷ്ണനാണ് ഇവിടെ അർജുനന്റെ മുന്നിലുള്ളത് അല്ലെ. ശ്രീകൃഷ്ണനാണ് വിശ്വരൂപം കാണിച്ചത്. ഇനി ശ്രീകൃഷ്ണൻ തന്നെയാണ് ചതുർബാഹു ആയിട്ട് വരാൻ പോണത് അല്ലെ. ചതുർബാഹു രൂപം കാണിക്കാൻ പറയുന്നപ്പോ മഹാവിഷ്ണുവിന്റെയും എബോ ആണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ എല്ലാം കാണിക്കാൻ പറ്റുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേതം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ തദന്യേന അദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനവും ഇല്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പോ അർജുനനോട് ഭഗവാൻ സമാധാനിപ്പിച്ചോണ്ടല്ലേ, ഭഗവാനെ കണ്ട് ഭയന്നിരിക്കുവാണ് അർജുനൻ അല്ലെ. അപ്പൊ അർജുനനോട് പറയാണ്, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇങ്ങനെ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ് ഭഗവാന്റെ ഈ ഒരു രൂപം. നമുക്ക് കാണാൻ കഴിയില്ല, കാരണം ഭഗവാൻ അർജുനന് ദിവ്യചക്ഷുസ് കൊടുത്തത് കൊണ്ടാണ് കാണാൻ കഴിഞ്ഞത്. അതർവൈസ് നമുക്ക് ഇതൊന്നും കാണാൻ സാധിക്കില്ല. അത് ഭഗവാൻ പറയുന്നു, നീ ഒഴികെ ആരും ഇതിനു മുമ്പേ കണ്ടിട്ടില്ല അർജുന എന്ന് പറയുന്നു. അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ ഇടവന്നു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു. അർജുനൻ കാരണം അവർക്ക് അതിനുള്ള സന്ദർഭം ലഭിച്ചു. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങൾ അത്രേ. അപ്പൊ ഇതിനു മുമ്പ് ദുര്യോധനന്റെ മുന്നിലും ഭഗവാൻ ഇങ്ങനെ വിശ്വരൂപം കാണിച്ചിരുന്നു.
അപ്പോ ദുര്യോധനന് ദിവ്യ ചക്ഷുഷൊന്നും കൊടുത്തുകൊണ്ടല്ല അത് കണ്ടത്. അപ്പൊ ഈ ഒരു പൂർണ്ണരൂപം വിശ്വരൂപമല്ല അത് കണ്ടത്. പക്ഷെ എന്നിട്ടും ആ ദുര്യോധനൻ മൂഢനായിട്ടുള്ളത് കൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷെ ഇവിടെ അർജുനന് വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചു. നവേദയത്നാദ്യേനൈർന ദാനൈർന ചക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശക്യ അഹമൻ. ഒരു സെക്കൻഡ്. അഹം നൃലോകെ, അന്യലോകയല്ല നൃലോകയാണ്. അഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീരാ നവേദയത്നാദ്യേനൈർന ദാനൈർന ചക്രിയാഭിർന തപോഭിരുഗ്രൈഃ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീരാ. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റും. തപസ് ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ വേദം പഠിച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഈ ഒരു രൂപം ആർക്കും കാണാൻ സാധിക്കില്ല. പിന്നെ ആർക്കേ സാധിക്കുള്ളൂ? ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. പിന്നെ ആർക്കാണ് സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? ബ്രഹ്മസംഹിത പറയുന്നുണ്ട്, അദ്വൈതമച്യുതമനാദിമനന്ത രൂപം, അദ്വൈതമച്യുതമനാദിമനന്ത രൂപം ആദ്യം അദ്വൈതമച്യുതമനന്ത മറന്നുപോന്നല്ലോ, ഓർമ്മ കിട്ടുന്നില്ല. ക്ലാസ് എടുക്കുമ്പോൾ വരുന്നില്ല. ഓർമ്മ കിട്ടുമ്പോ ഞാൻ ചൊല്ലിത്തരാട്ടോ. ആർക്കാണ് ദിവ്യ ദർശനം സാധ്യമാവുക? ഒരു ദേവന്റെ നിലയിൽ എത്തിയവർക്ക് ദിവ്യ ദൃഷ്ടി കൈവരും. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദ സിദ്ധാന്തമുണ്ട്. വിഷ്ണു ഭക്തന്മാരെയാണ് ദേവന്മാർ എന്ന് പറയുന്നതെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ശ്രീല പ്രഭുപാദര്. ആർക്കാണ് ദിവ്യ ദർശനം സാധ്യമാവുക? ഒരു ദേവന്റെ നിലയിലെത്തിയവർക്ക് ദിവ്യ ദൃഷ്ടി കൈവരൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദ സിദ്ധാന്തമുണ്ട്. അപ്പൊ വേദങ്ങൾ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാരാണ് ദേവന്മാരെന്ന്. അവർക്ക് മാത്രമാണ് ഈ ദിവ്യ ദർശനം സാധ്യമാവുകയുള്ളൂ എന്ന് ഇവിടെ പറയുന്നു. ദാനം, തപസ്, വേദപഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം ലഭ്യമല്ല. ഇതാണ് ഞാൻ ആ ശ്ലോകത്തിലൂടെ പറയാമെന്നത്. അദ്വൈതമച്യുതമനന്തമാനാദിരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവ ചാഹം. ഇത് ഭഗവത്ഗീതയിലെ ശ്ലോകമാണ്. മാതാജി ചൊല്ലട്ടെ? മാതാജി ചൊല്ലിക്കോളൂ മാതാജി, വരുന്നില്ല. ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ അദുർലഭം ആത്മഭക്തോ ഗോവിന്ദമാദിപുരുഷ ശരണ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആ ശ്ലോകം തന്നെയാണ് ഞാൻ നിത്യം ചൊല്ലുന്നതാണ്, പ്രാക്ടീസ് ഉള്ളതാണ്. പക്ഷെ എന്തോ ആ ഒരു സിറ്റുവേഷനിൽ വന്നില്ല, അതാണ് സോറി. അപ്പൊ അതിലെന്താ പറയുന്നത്? അദുർലഭം ആത്മഭക്തവും എന്താണ് മൊത്തം ഒന്നുകൂടി ചൊല്ലൂ. ദുർലഭം അദുർലഭം ആത്മഭക്തോ ഗോവിന്ദമാദിപുരുഷം വേദം പഠിച്ചാല് അവർക്ക് ദുർലഭമായിട്ട്, അതാണ് ഇവിടെ പറയുന്ന ഈ ശ്ലോകത്തിലും അത് തന്നെയാണ് പറയുന്നത്. വേദീശ ദുർലഭം, അതായത് വേദം പഠിച്ചത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ ഒന്നും ഭഗവാന്റെ രൂപം നമുക്ക് ദർശിക്കാൻ സാധിക്കില്ല. അതുർലഭം ആത്മഭക്തവും. പക്ഷെ ഭക്തന്മാർക്ക് അതുർലഭം, അത് ഡബിൾ നെഗറ്റീവാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുർലഭം ആത്മഭക്തവും, അതായത് ഭക്തന്മാർക്ക് സുലഭമാണ് ഭഗവാൻ എന്ന് എടുത്തു കാണിക്കുന്ന ഒരു ശ്ലോകമാണ്. ബ്രഹ്മസംഹിതയിലുള്ള ശ്ലോകമാണ്. വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം
യാതേതി പ്രീതിമാനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ വിഭസ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോ ഭഗവാന് മനസ്സിലായി അർജുനൻ ആകെ ഭയന്നിരിക്കുകയാണ്. അപ്പോ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ ഇനി സ്വസ്ഥനാവൂ, സംഭ്രാന്തനാവൂ, നിന്റെ ഈ ഒരു ഭയം ഇതോടെ തീരട്ടെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ രൂപം മാറ്റി കാണിക്കാൻ പോവാണ് അല്ലെ. നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം. ഇപ്പൊ അർജുനൻ ഏത് രൂപ ചോദിച്ചത് ഭഗവാനോട്? ഇപ്പോ ചതുർഭുജ രൂപത്തിലുള്ള രൂപം കാണിക്കാനാണ് പറഞ്ഞത് അല്ലെ. ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വധ്യരാണെന്നും കൃഷ്ണൻ പറഞ്ഞു. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അതൊരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. അപ്പൊ ഇവിടെ 2 പോയിന്റ്സ് ആണ് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് ശില പ്രഭുപാദന്റെ പർപ്പോർട്ടിന് എഴുതി വെച്ചിട്ടുള്ളതാണ്. ഒന്നാമത്തേത്, ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ കാണുമ്പോൾ ഭക്തനായിട്ടുള്ള അർജുനൻ ഭഗവാൻ എന്താ അർജുനനോട് ആദ്യം പറഞ്ഞത്? ഭക്തോസി മേസഖാ ചേതി അല്ലെ. ഭഗവാന്റെ ഭക്തനും സഖാവ് സുഹൃത്തുമായിട്ടുള്ള ആളാണ് അർജുനൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വിശ്വരൂപം നിന്നെ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം രഹസ്യമായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതും ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കുന്നതും ഒക്കെ കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനും സുഹൃത്തുമായിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോ ഈ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഈ പ്രേമഭാവം ഇവിടെ സാധിക്കില്ല വിശ്വരൂപത്തിൽ. കാരണം അർജുനൻ പോലും ഭയന്നു പോവുകയാണ് ചെയ്തത് അല്ലെ. വളരെ ഭയചകിതനായി പോയി ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചപ്പോ. അത് ഒരിക്കലും ഒരു ഭക്തനിലെ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായിക്കില്ല എന്നാണ് ഇവിടെ ശ്രീ പ്രഭുപാദർ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇവിടെ പറയുന്ന പോയിന്റ്, ദുര്യോധനാദികൾ കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വധ്യരാണെന്നും കൃഷ്ണൻ പറഞ്ഞു. അപ്പോ നമ്മൾ കണ്ടു, ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും ഒക്കെ നടന്നു നീങ്ങി ചതഞ്ഞരഞ്ഞു പോകുന്ന കാഴ്ച ആര് കാണുന്നുണ്ട്? അർജുനൻ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതാണത്. അപ്പോ അങ്ങനെയുള്ള അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ആരാലും വധിക്കപ്പെടാൻ പറ്റാത്തവരാണ് ഈ ഭീഷ്മരും ദ്രോണരും. ഇവര് രണ്ടുപേരും മഹാരഥന്മാരാണ്. എവിടെ പോരാടിയാലും അവരൊക്കെ ജയിക്കുന്നവരുമാണ്. പക്ഷെ അവരെ പോലും വധിക്കാൻ ഭഗവാൻ ഒരു തീരുമാനം എടുക്കാന്റെ കാരണം ഈ ഒരു കുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതായത് ഭീഷ്മരുടെയും ദ്രോണരുടെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആ സമയത്ത് പാഞ്ചാലി അവരെയൊക്കെ ആശ്രയിക്കുന്നുണ്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവരൊക്കെ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവരുടെ സ്വകർത്തവ്യം നിർവഹിച്ചില്ല. ഒരു സ്ത്രീ, അതും കുലവധുവായിട്ടുള്ള ഒരു കൊച്ചുമകളുടെ സ്ഥാനത്താണ് അല്ലെ പാഞ്ചാലി സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവരാരും എടുത്തില്ല. സ്വന്തം കർത്തവ്യം നിർവഹിച്ചില്ല. അതുകൊണ്ട് അവർ വധ്യരാണെന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനൊരു കാലരൂപത്തില് അർജുനന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരെ വധിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദുക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച പീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടി തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ അർജുനന്റെ ഭയം മാറട്ടെ എന്ന് കരുതി അർജുനൻ ആഗ്രഹിച്ചതുപോലെ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നെ ആ ചതുർഭുജ രൂപത്തിൽ നിന്ന് വീണ്ടും സ്വന്തം 2 കരങ്ങളോട് കൂടിയ ശ്രീകൃഷ്ണ രൂപത്തില് 2 കൈകളോട് കൂടിയ ആ ഭഗവാന്റെ സാധാരണ സൗമ്യം വപു എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സൗമ്യ വപു പറഞ്ഞ എന്താണ്? സൗമ്യമായിട്ടുള്ള, വപു പറഞ്ഞ ശരീരം, സൗമ്യമായിട്ടുള്ള ശരീരം. ആ ശരീരമാണ് ദ്വിഭുജ രൂപത്തിലുള്ള ശരീരം. അതാണ് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. കാരണം അത് നമുക്കറിയാം, നമ്മൾ ഒരു പെക്യൂലിയാരിറ്റി ഇല്ലാത്തൊരു ശരീര ഘടനയാണ് അല്ലെ. 4 കൈകളൊക്കെ ആകുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ശരീരഘടനയാണ്. പക്ഷെ 2 കൈകളോട് കൂടിയ ഭഗവാന്റെ രൂപം അത് തന്നെയാണ് സാധാരണ രൂപം എന്ന് പറയുന്നു ഇവിടെ. ദുര്യോധനാദികൾ
കൃഷ്ണൻ ദേവകി വസുദേവന്മാരുടെ പുത്രനായി ആദ്യം അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. അർജുനന് തന്നെ ചതുർഭുജ ആകൃതിയിൽ കാണുന്നതിലല്ല സവിശേഷ താല്പര്യമെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. അപ്പോ ഭഗവാൻ ദേവകി വസുദേവന്മാർക്ക് ആദ്യം പ്രത്യക്ഷനാവുക ചെയ്തത് അല്ലെ. ആദ്യം പ്രത്യക്ഷനായത് വിഷ്ണു രൂപത്തില്, ചതുർഭുജനായിട്ടുള്ള വിഷ്ണു രൂപത്തിലായിരുന്നു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് അവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ദേവകി വസുദേവന്മാര് പറയുന്നത് ഒരു സാധാരണ കുട്ടിയുടെ രൂപത്തിൽ വരണേ. അങ്ങനെയാണ് ഭഗവാൻ ഒരു മനുഷ്യ കുട്ടിയുടെ രൂപത്തിലേക്ക് വരുന്നത്. ഇവിടെയും പറയുന്നു ശ്രീല പ്രഭുപാദര് അർജുനന് ഭഗവാനെ ചതുർഭുജ രൂപത്തിൽ കാണാൻ വിശേഷിച്ച് താല്പര്യം ഇല്ല എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ചതുർഭുജ രൂപം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത് തിരിച്ച് സാധാരണ ഭഗവാന്റെ ദ്വിഭുജ രൂപത്തിലേക്ക് തിരിച്ചു വരികയുണ്ടായി ഭഗവാൻ. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംതൃപ്തഃ സചേതാ പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പോ ഭഗവാന്റെ യഥാർത്ഥ രൂപം അല്ലെ, സൗമ്യമായിട്ടുള്ള ആ രൂപം കണ്ടപ്പോ ഇതുവരെ എങ്ങനെയാണ് ഭഗവാനോട് അർജുനൻ പെരുമാറിയിട്ടുള്ളത്? ഒരു സുഹൃത്തിനോടെന്ന പോലെയാണ് അല്ലെ. ആ ഒരു രൂപത്തിലേക്ക് ഭഗവാൻ തിരിച്ചു വന്നപ്പോ അർജുനന് സമാധാനമായ ആ ഒരു ഭയം ഒക്കെ ഉള്ളിൽ നിന്ന് പോയി, എന്റെ മനസ്സ് ശാന്തമായി എന്ന് അർജുനൻ പറയുന്നു. ഇവിടെ കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. ഇവിടെ ചില പ്രഭുപാദർ മായാവാദികളുടെ എഗൻസ്റ്റ് ആയിട്ട് പറയാണ്. കാരണം അവര് പറയുന്നത് പോലെ ഭഗവാൻ ഒരു രൂപമില്ലാത്ത ആളല്ല. ഭഗവാൻ ശരിയായ രൂപം ഉള്ളത് കൊണ്ടല്ലേ ഭഗവാന് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് വരാൻ പറ്റിയത്. അപ്പൊ നമുക്കറിയാം ഭഗവത്ഗീതയില് പലരും മൈൻഡ് മാനേജ്മെന്റ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ പലരും പറയും നിരാകാര ബ്രഹ്മമാണ് ഭഗവാൻ. ഭൂമിയിൽ വരുമ്പോ ഭഗവാൻ ഒരു മനുഷ്യ ശരീരം എടുക്കുകയാണ്. അത് ഭഗവാൻ തന്നെ കൗണ്ടർ ചെയ്ത് കഴിഞ്ഞു അല്ലെ. അവജാനന്തിമാ മൂഢാമാനുഷ്യം തനുമാശ്രിതം എന്ന് പറഞ്ഞൊരു ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്നെ ഒരു സാധാരണ മനുഷ്യരായി കാണുന്നവർ മൂഢന്മാരാണ് എന്ന്. അപ്പോ ഭഗവാൻ ഒരു രൂപമുണ്ട്, അത് അതീന്ദ്രിയമാണ് ഭഗവാന്റെ ശരീരം. ഭഗവാന്റെ ശരീരവും മനസ്സും തമ്മിൽ വ്യത്യാസമില്ല. ഇത് എവിടെയും ക്ലാരിഫൈ ചെയ്യാൻ, അതായത് എടുത്തു പറയാൻ ചില പ്രഭുപാദര് ശ്രമിക്കുന്നുണ്ട്. കാരണം പലരും ഭഗവാന് രൂപമില്ല, ഭഗവാൻ എന്ന് പറയുന്നത് രൂപമില്ലാത്ത ഒന്നാണ്, അവ്യക്തിഗത ബ്രഹ്മമാണ് ഭഗവാൻ എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതല്ല ശരി. ഭഗവാൻ യഥാർത്ഥത്തിൽ ഒരു രൂപമുണ്ട്. ആ രൂപം എന്ന് പറയുന്നത് നമ്മുടെ മാംസചക്ഷുസിന് കാണാൻ സാധിക്കുന്നതല്ല, അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ് എന്ന് ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശ്രീ ഭഗവാനുവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, ഈ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ തന്നെ പറയുന്നു അല്ലെ, സുദുർദർശം ഇതം രൂപം. ഭഗവാന്റെ രൂപമില്ല എന്ന് എങ്ങനെയാ അപ്പൊ പറയാൻ പറ്റുക? ഭഗവാൻ തന്നെ പറയുന്നു, എന്റെ ഈ രൂപം വളരെ കാണാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അത് ദേവന്മാർ പോലും കാണാൻ കൊതിക്കുന്ന ഒരു രൂപമാണ്. ആ രൂപമാണ് ആർക്ക് ഒരു പ്രയാസം ഇല്ലാതെ കാണാൻ സാധിക്കുന്നത്? അർജുനന്. അപ്പോ ദേവന്മാരെക്കാളും വളരെ വളരെ ഉയർന്ന തലത്തിലാണ് ആരുള്ളത്? ശരിക്കും ഇപ്പൊ അർജുനൻ അല്ലെ. ഭക്തന്മാർക്ക് ഭഗവാൻ വളരെ വലിയൊരു സ്ഥാനമാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അർജുനന് ഭഗവാനോട് എത്ര അടുത്ത് പെരുമാറാം. പക്ഷെ ദേവന്മാർക്ക് കാണാൻ കൊതിച്ചു നിൽക്കുകയാണ് അവര് കാണുന്നില്ല. ദേവന്മാരൊന്നും തന്നെ ഭഗവാനെ കാണുന്നില്ല ഈ ഒരു രൂപത്തില്. പക്ഷെ അർജുനനോ ഭഗവാന്റെ കൂടെ ഒരു സുഹൃത്തായിട്ട് അല്ലെ, ഒരു കൂട്ടുകാരനായിട്ട്, ഒരു ബന്ധുവായിട്ട് അങ്ങനെ കൂടെ നടക്കുകയാണ് അർജുനൻ. അപ്പോ അത്രയും ദുർദർശമാണ് ഭഗവാന്റെ ഈ രൂപം. അപ്പൊ ഭഗവാന് രൂപമില്ലെങ്കിൽ ഭഗവാൻ അത് പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയും ദുർദർശമായിട്ടുള്ള ഈ രൂപമാണ് ആര് കാണുന്നത്? ഇപ്പോ അർജുനൻ കാണുന്നത്. അവജാനന്തി മാ മൂഢ മനുഷ്യം തനുമാശ്രിതം. ഭഗവത്ഗീത 9:11. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യമല്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം
പ്രഭാവശാലിയെങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭാവശാലിയെങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. അതായത് ഭഗവാനെ അറിയാത്ത, ഭഗവാനെ പറ്റി ഭക്തി ഇല്ലാത്ത, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് ചിന്തിക്കാതെ ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഭഗവാനും ഭൗതിക ശരീരമാണ് സ്വീകരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ദൃഷ്ടിയില് പരമസത്യം നിർഗുണമാണ്, ഒരു ഗുണമില്ലാത്ത, അല്ലെ? നിർഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ് അർത്ഥം? ഗുണങ്ങൾക്ക് അതീതനാണ്. ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾക്ക് എബോ ആണ് ഭഗവാൻ എന്നാണ്. അല്ലാണ്ട് ഒരു ഗുണമില്ലാത്ത വ്യക്തി എന്നല്ല അതിന്റെ അർത്ഥം. പക്ഷെ അങ്ങനെയുള്ളവര് നിർഗുണമായിട്ടാണ് ചിന്തിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ജ്ഞാനാന്വേഷണികൾ പ്രാധാന്യം നൽകുന്നു. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനേക്കാൾ വലുതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് വിചാരിക്കുന്നവരാണ് ഊഹാപോഹങ്ങളുള്ള, അതായത് നിലവാരം കുറഞ്ഞ ആളുകളുടെ ചിന്താഗതിയെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻസ് ഒന്നും ഇല്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, അവജാനന്തി മാ മൂഢാ മാനുഷീം തനുമാശ്രിതം. ഭഗവാന്റെ ശരീരം ഭൗതിക ശരീരമാണെന്ന് വിചാരിക്കുന്നവരെ മൂഢാഹ എന്നാണ് ഭഗവാൻ പറയുന്നത്. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷനാകുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ രൂപം, ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ രൂപം കാണാൻ എന്തുകൊണ്ടൊന്നും സാധിക്കില്ല. വേദം പഠിച്ചത് കൊണ്ട് കാര്യമില്ല, തപശ്ചര്യ ചെയ്തത് കൊണ്ട് കാര്യമില്ല, ദാനയജ്ഞാദികൾ കൊണ്ട് കാര്യമില്ല. പിന്നെ എങ്ങനെയാണ് കാണാൻ പറ്റുക? പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചന. നമ്മൾ ഭഗവാനോടൊരു പ്രേമഭക്തി, അല്ലെ? നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഭഗവാനോട് ആ ഇഷ്ടത്തോടു കൂടി നമ്മൾ ഭഗവാനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. വ്യാകരണ ജ്ഞാനം കൊണ്ടും വെറും പാണ്ഡിത്യം കൊണ്ടും മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിക്കുന്നവർക്കും പേരിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് കൃഷ്ണനെ അറിയാനാവില്ല. ഭക്തിപൂർവകമായ സേവനം കൊണ്ടേ കൃഷ്ണനെ അറിയാൻ കഴിയും. അപ്പോ ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി സേവനം നമ്മൾ ചെയ്യണം. ഋഷികേശ സേവനം ഭക്തി ഉച്യതേ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശ സേവനം പറഞ്ഞു കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. ഭക്ത്യാ തുനന്യയാ ശക്യ അഹമേവം വിദോ അർജുന നാദും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോ ആ ഒരു മാർഗത്തിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനന് ഭഗവാനെ ആ രീതിയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനൻ ഈ ഒരു ക്രൈറ്റീരിയ കടന്നു പോയിട്ടുള്ള ഒരാളാണ്, അല്ലെ? കൃത്യമായിട്ട് ഈ ഒരു ക്രൈറ്റീരിയയിൽ ഉള്ള ഒരാളാണ്. അതായത് ഏകാഗ്രമായ ഭക്തി ആർക്കുണ്ടായിരുന്നു? അർജുനൻ ഉണ്ടായിരുന്നു. അതുപോലെ ഭഗവാന്റെ സേവനത്തില് നല്ല താല്പര്യം ഉള്ള ആള് തന്നെയായിരുന്നു അർജുനൻ. അതുകൊണ്ടാണ് അർജുനന് ഭഗവാനെ ഈ ഒരു രൂപത്തില് ഇത്രയും നല്ലൊരു ഭഗവാന്റെ ലീലകളിലൊക്കെ പാർട്ടാവാൻ സാധിച്ചത് ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെയാണ്. ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരികത്വമില്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥാസമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥത്തിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം. അതനുസൃതമായ തപസ് അനുഷ്ഠിക്കണം. ഇപ്പോ ഭഗവാനെ കാണണം എന്ന ആഗ്രഹമുള്ളവര് ഭഗവാനോട് ഏകാഗ്രമായ ഭക്തി, എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്, ഭക്തി സേവനം ചെയ്യേണ്ടത്, നമുക്ക് ശില പ്രഭുപാദർ ഈ ഒരു ഭഗവത്ഗീതയിലൂടെ തന്നെ അതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, അല്ലെ? കരോഷി യദാശ്നാസി യജ്ജുഘോഷി ദദാസ്യത് തപസ്യസി ഗൗനേയ തത് പുരുഷമതർപ്പണം. അപ്പൊ ഇതൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയിൽ പ്രോഗ്രസ് ചെയ്യേണ്ടതെന്ന്. ഇനി അടുത്ത അധ്യായം, അതായത് 12ാമത്തെ അധ്യായം ഭക്തി യോഗ ആണ്. അപ്പൊ എങ്ങനെയാണ് ഭക്തി കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതിന്റെ ഗുണം എന്താണെന്നൊക്കെ ഭഗവാൻ അടുത്ത അധ്യായത്തിലേക്ക് ചുവട് വെക്കാണ്. മത്കർമ്മകൃന്മത്പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു യസ്സ മാമേതി പാണ്ഡവ.
ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ആ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാ പറയുന്നത്? നിർവൈരഹ, ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടാവില്ല. ആരോടും ഒരു വെറുപ്പ് വൈരാഗ്യ ബുദ്ധി ഒന്നും സൂക്ഷിക്കാത്ത ആളായിരിക്കും. ആരോട്? സർവഭൂതേഷു, എല്ലാവരോടും. നിർവൈരഹ സർവഭൂതേഷു. പിന്നെയോ സംഘവർജിത, ഒരു മറ്റ് സംഘങ്ങൾ, അതായത് അഭക്തന്മാരുമായിട്ടുള്ള സംഘങ്ങള് വർജിച്ചിട്ടുണ്ടാവും. അവർക്ക് സത്സംഗം മാത്രമാണ് ഉണ്ടാവുള്ളൂ. കർമ്മത്തിൽ മത്പരമോ മദ്ഭക്ത, എല്ലാ കാര്യങ്ങളിലും കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു ഇങ്ങനെയുള്ളവര് അല്ലെ. അങ്ങനെ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമത്രേ കൃഷ്ണാവബോധം. ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നവനുമായ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം ഉണ്ടാകും. ശ്വേതശ്വേതര ഉപനിഷത്ത് 6:23. അപ്പോ ഈ ഒരു അധ്യായത്തില് 55 ശ്ലോകങ്ങളാണുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇവിടെ അവസാനം പറഞ്ഞു വെക്കുന്നത് ഭഗവാന്റെ ഭക്തിയെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് അടുത്ത അധ്യായം കുറച്ച് എടുക്കാം അല്ലെ? കുറച്ച് സമയം ഉണ്ടല്ലോ, എടുക്കട്ടെ? ആയിക്കോട്ടെ. ഇതിലെന്തെങ്കിലും, ഈ ഒരു അധ്യായത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? ഞാൻ സ്പീഡിൽ പോയത് കൊണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങള്? നമുക്ക് അടുത്ത അധ്യായം കുറച്ച് നോക്കാം. ഭക്തിയോഗം. അപ്പൊ കഴിഞ്ഞ 11ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു വെക്കാണ്, വേദം പഠിച്ചത് കൊണ്ടോ യജ്ഞം ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടോ ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാന്റെ ആ ഒരു രൂപം, അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു രൂപം കാണാൻ ആർക്കും സാധിക്കില്ല. പിന്നെ എങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ? ഭക്തി മാത്രമേ, ഭഗവാനിലുള്ള ഏകാഗ്രമായ ഭക്തിയിലൂടെ മാത്രമേ ഒരു ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ ഒരു അധ്യായം ഭക്തിയോഗ, എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഇവിടെ ആദ്യം തന്നെ അർജുനൻ ചോദിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാനോട്. ഭഗവാന്, അതായത് ഭഗവാൻ നേരത്തെ 11ാമത്തെ അധ്യായത്തിൽ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞു വെച്ചു. അപ്പോ ഇനി എങ്ങനെയാണ്, ഏത് കൂട്ടർക്കാണ് പരിപൂർണത കൂടുതലുള്ളത്? ഇങ്ങനെയുള്ള, അതായത് ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തില് ആരാധിക്കുന്നവരാണോ അതോ ഭഗവാന്റെ ഈ ഒരു രൂപം അല്ലെ, ഭഗവാനെ വ്യക്തമായിട്ടുള്ള ഒരു രൂപത്തിൽ ആരാധിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണത നേടുന്നവര്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവർ. എങ്ങനെയാണ് ഒരാൾക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ? നമ്മള് ഇപ്പൊ ഒരു രൂപമില്ലാത്ത ഒരാൾക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും സേവനം ചെയ്യാൻ പറ്റുമോ? ഒരു രൂപമില്ല നമുക്ക്, ആ വ്യക്തി നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? നമുക്ക് നിവേദ്യം അർപ്പിക്കാം ഭഗവാന്. ഭഗവാൻ ഒരു രൂപമില്ല എങ്കിൽ ഭഗവാന് നിവേദ്യം സ്വീകരിക്കാൻ സാധിക്കുമോ? ഭഗവാൻ ആഹാരം കഴിക്കേണ്ട ആവശ്യമില്ല അല്ലെ? രൂപമില്ലാത്ത ഒരാൾക്ക് എന്തിനാണ് നമ്മൾ ആഹാരം നിവേദ്യം കൊടുക്കുന്നത്? രൂപമില്ലാത്ത ഒന്നിന് നമ്മൾ എന്തെങ്കിലും സേവനം കൊടുത്താൽ അത് സ്വീകരിക്കാൻ പറ്റുമോ? പക്ഷെ ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപകൃതം അശ്നാമി പ്രയതാത്മനഃ. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന് രൂപമുള്ളത് കൊണ്ടാണ് ഭഗവാന് നമുക്ക് അങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കാണോ അതോ അവ്യക്തിഗത ബ്രഹ്മത്തെ കുറിച്ച് അങ്ങനെയുള്ള ഒരു ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തി ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി ഭഗവാൻ നിന്ന് തന്നെ മേടിക്കുകയാണ് ആര്? അർജുനൻ. പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യാകൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. ഈ ഭഗവാനുവാച, ഇനി ഭഗവാൻ ഉത്തരം പറയാണ് അർജുനന്റെ ചോദ്യത്തിന്.
മയ്യാവേശ്യം മനോ യേ മാം യുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാഃ തേ മേ യുക്ത തമാമതാഃ. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പോ മേ ഭഗവാന്റെ മതാഹ പറഞ്ഞ അഭിപ്രായം, ഭഗവാന്റെ അഭിപ്രായത്തില് ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാൻ ഒരു വ്യക്തിയായി കണ്ടുകൊണ്ട് ഭഗവാനെ ആ രൂപത്തിൽ ആരാധിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ തന്നെ എടുത്തു പറയാണ്, മയ്യാ വേശ്യമനോയേമാം നിത്യയുക്ത ഉപാസതേ. ഭഗവാനെ തന്നെ സദാ ഉപാസിക്കുന്ന ആളുകള് ശ്രദ്ധയാ പരയോപേത സ്ഥേമേ യുക്ത തമാമതാഹ. അപ്പോ അതാണ് ഭഗവാന്റെ അഭിപ്രായം. ഭഗവാന്റെ ഈ അതീന്ദ്രിയ രൂപത്തിന് സേവനം നൽകിക്കൊണ്ട് ഭഗവാനെ സദാ സേവിക്കുന്ന ആ ഒരു രീതി ഭക്തിയോഗ, അതാണ് ഭഗവാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള പരിപൂർണത. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പരിപൂർണത കൈവരിക്കുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണോപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് ഒരു ശുദ്ധഭക്തൻ ചെയ്യുന്നത്? ഇതാ കൃഷ്ണാബോധത്തിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് പറയുന്നു. ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ 10ാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട് അല്ലെ, തുഷ്യന്തിച്ച രമന്തിച്ച അല്ലെ, പരസ്പരം ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവര് ആനന്ദിക്കുന്നു. അങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ രീതി. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് പറഞ്ഞ് ആനന്ദിക്കുകയാണ് ചെയ്യുക. ഏത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തത്പരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഇനി 2ാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. 2ാമത്തെ കാറ്റഗറിയിൽ എന്താണ് അർജുനൻ ചോദിച്ചത്? അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരോ അതോ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധന ചെയ്യുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ അല്ലെ? അപ്പൊ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരുടെ ഇതാണ് പറയുന്നത് ഇവിടെ. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച്, അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് അത്? നമ്മൾ സെൽഫായിട്ട് കൺട്രോൾ ചെയ്യണം. ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ ഏൽപ്പിച്ചുകൊണ്ടല്ല അവ്യക്തിഗത ബ്രഹ്മത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർ ചെയ്യുന്നത്. അവർ സ്വയമേവ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവന, അവർക്കും എന്ത് വേണം? സമഭാവനയോടുകൂടി എല്ലാവരെയും കാണാൻ സാധിക്കണം. സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിരിക്കണം അവര്. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതാണ് അവ്യക്തിഗത ബ്രഹ്മം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആ ഒരു അരൂപിയായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവെങ്കിലും ഉപാസിക്കുന്നുവെങ്കിലും അവരും എന്താണ് ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷെ അവർ കുറച്ച് ടൈം എടുത്തിട്ട് മാത്രമേ ഭഗവാന്റെ അടുത്ത് വരുള്ളൂ. മറ്റേ ഭക്തിയുത സേവനം നേരിട്ട് ചെയ്യുമ്പോൾ അവര് പെട്ടെന്ന് ഭഗവാനിലേക്ക് വരുമ്പോ ഇവർക്ക് സമയം എടുത്തിട്ട് ഒടുവിൽ അവരും എന്നെ തന്നെയാണ് പ്രാപിക്കുന്നത്. അവർ പക്ഷെ ടൈം എടുത്തിട്ട് അവർക്ക് വീണ്ടും ഭക്തിയിലേക്ക് എത്തണം. കാരണം ഭക്തി ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഈ പറയുന്ന ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഭഗവാൻ എന്താണ് അവ്യക്തിഗത ബ്രഹ്മത്തിലേക്ക് ഉപാസിക്കുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഭക്തിയാണ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഒടുവിൽ അവരും ഭഗവാനെ തന്നെ സ്ഥാപിക്കുന്നു എന്ന് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിൽ എടുത്തു പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരുന്നു. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ ഈ അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരും അവർക്കും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. എന്ത് കാര്യമാണ്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള സത്യം അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരമല്ല, അത് ശരീരത്തിൽ നിന്ന് വ്യത്യസ്തനാണെന്നും ഈ ജീവാത്മാവ് ശാശ്വതനാണ്, ശരീരം നശ്വരമാണ് എന്നുള്ള തിരിച്ചറിവും ആർക്കുണ്ടായിട്ടുണ്ടാവണം? ഈ പറയുന്ന വ്യക്തിഗത ശൂന്യ
അവ്യക്ത ശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്ന ആ ഇന്ദ്രിയ നേന്ദ്രങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ആ യോഗികളായിട്ടുള്ളവർക്കും ഈ ഒരു ജ്ഞാനം, അതായത് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ജീവാത്മാവ് എന്ന് പറയുന്നത് ഈ ശരീരമല്ല, ആത്മാവാണ്. പക്ഷെ ആ ജീവാത്മാവ് അനശ്വരനാണ്, ശാശ്വതനാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവരെയും ഒരുപോലെ സമദർശനം സാധിക്കുന്നതാണ്. അപ്പോ ഇവിടെ ജ്ഞാനി അനേക ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ഈ ഒരു ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏഴാമത്തെ അധ്യായത്തില് എത്രാമത്തെ ശ്ലോകത്ത്? ഏഴാമത്തെ അധ്യായത്തിലുള്ള ഒരു ശ്ലോകമല്ലേ ഇത്? ജ്ഞാനീച്ച പരദർശ. സെക്കൻഡ് ഞാൻ നോക്കാം. പേജ് 19 അല്ലേ? ജന്മനാമന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭഃ. 19 ശ്ലോകമാണത്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനി ഭഗവാൻ വാസുദേവനാണ് സർവസ്വം എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അല്ലെ, ഭഗവാനാണ് സർവം എന്ന് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നു. ക്ലേശോദിഗതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹിഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തി ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ ഭഗവാൻ എടുത്ത് പറയുന്നത്. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും എന്നാണ് പറയുന്നത്. കാരണം വ്യക്തി രൂപത്തിൽ ഒരു രൂപമില്ലാതെ നമ്മൾക്ക് ഒരു ആരാധന നടത്തുക അല്ലെങ്കിൽ അതിൽ ഏകാഗ്ര ചിത്തനാകുക പറയുന്നത് ഡിഫിക്കൽട്ട് ആണ്. നമ്മൾക്ക് കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു രൂപം മനസ്സിൽ വരികയാണെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. അപ്പൊ അവ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്നവർക്ക് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ശരീരികൾക്ക് ദുഷ്കരമാണെന്ന് പറയുന്നത്? നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആണ്, അല്ലെ? നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങൾ വളരെ സ്ട്രോങ് ആണ്. അപ്പൊ അതിന് ഈ ഉള്ള കൺട്രോൾ നമ്മൾ എന്താ പറയാ, നമ്മള് ഫിസിക്കലി ഒരു കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ സേവനത്തില് ഋഷികേശ സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഋഷികേശനായിട്ടുള്ള ഭഗവാനാവും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അത് എളുപ്പത്തിൽ സാധിക്കും. ഇപ്പൊ ശരീരമുള്ളവർക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നിയന്ത്രണം വരുത്തിക്കൊണ്ട് ഈ ഒരു അവ്യക്തിഗത ബ്രഹ്മത്തിൽ ഉപാസിക്കുക പറയുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ് ആണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഇവിടെ അർജുനന്. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകയാൽ നിഷ്പ്രയാസവും ശരീരധാരിയായ തികച്ചും സ്വാഭാവികവുമാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പോ ഭഗവാന്റെ ഒരു രൂപം വെച്ച് ആരാധിക്കുന്നതിനെ കുറിച്ച് അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ ആരാധിക്കുന്ന ആ വിഗ്രഹത്തെ അർച്ചാവിഗ്രഹം എന്നാണ് പറയുന്നത്. ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു കാരുണ്യമാണ്, അല്ലെ? ഭഗവാന്റെ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ അതിനുള്ള ക്വാളിറ്റി നമ്മുടെ കണ്ണുകൾക്ക് ഇല്ല. നമ്മുടെ വംശചക്ഷുസ്, പിന്നെ നമ്മളാണെങ്കിൽ ഈ ലൗകിക ജീവിതത്തില് മുഴുവൻ ഒരു ഭൗതികതയിൽ മാത്രം ജീവിക്കുന്നവരാണ്, അല്ലെ? നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാനുള്ള ഒരു കഴിവില്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ മുന്നിൽ ഭഗവാൻ അർച്ചാവിഗ്രഹമായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ ആ രൂപത്തിൽ നമ്മൾ ആരാധന ചെയ്യുമ്പോൾ ഭഗവാൻ സ്വീകരിക്കുന്നുണ്ടത്. നമ്മൾ പ്രേമഭക്തിയോട് കൂടി ഭഗവാനെ ചെയ്യുമ്പോൾ ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അപ്പൊ അത് ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. ആ അർച്ചാവിഗ്രഹവും ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് എന്ന് ഇവിടെ ശ്രീ പ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. ഏതു സർവാണി കർമാണി മയി സംന്യസ്യ മത്പരാഹ
അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു ശരീരികൾക്ക് ഇത് പ്രയാസമാണ് ഈ ഒരു ആരാധന, അതായത് അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവര് ഒടുവിൽ എന്നിൽ തന്നെ എത്തുന്നു ഭഗവാൻ പറയുന്നു. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നചിരാത്, അതായത് വളരെ പെട്ടെന്ന് ഞാൻ അവരെ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ആരെയാണ് ഭഗവാൻ പെട്ടെന്ന് കരകയറ്റുന്നത്? എല്ലായ്പ്പോഴും എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും ഭഗവാനായി അർപ്പിച്ച് ഭഗവാനിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഭഗവാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോ നമ്മൾക്ക് ചോയ്സ് ആണ് ഇപ്പൊ തന്നിരിക്കുന്നത് അല്ലെ. രണ്ടും ഭഗവാൻ പറഞ്ഞു. അതായത് അവ്യക്തിഗത ബ്രഹ്മത്തിലുള്ളവര് തെറ്റല്ല ചെയ്യുന്നത്, പക്ഷെ ശരീരമുള്ളവർക്ക് അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. പക്ഷെ നേരിട്ട് ഭക്തിയുത സേവനം ഭഗവാന് സേവനം ചെയ്യുന്നവർക്ക് ഭഗവാൻ വേഗത്തിൽ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും ഡിക്ലെയർ ചെയ്യാണ് ഈ ഒരു ശ്ലോകത്തില് ഭഗവാൻ. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവർ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. അപ്പോ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കുള്ളൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവർ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് ഭക്തന് എത്താൻ അതിനുള്ള ഒരു ആകർഷണം ഉണ്ടാകുന്നു. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമ ദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പോ നമ്മള് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. അപ്പൊ ഹരേ എന്ന് പറയുന്നത് രാധാറാണിയാണ്, അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. കൃഷ്ണ എന്ന് പറയുന്നത് ഭഗവാൻ. അപ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണ് ചെയ്യുന്നത് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ. പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധം, ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അത ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒരു വേള നിനക്ക് ഇങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാൻ എന്താ ഒരു ഓപ്ഷൻ അർജുനന് കൊടുക്കുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതായത് അർജുനനെ സംബന്ധിച്ച് അർജുനൻ എന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. ഭക്തി ഇല്ലാത്ത ആളുകൾക്ക് ഭഗവാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതാണ് ശരിക്കും ഇത്. അതായത് അത്രയും അർജുനന്റെ ഒപ്പം എത്തിയിട്ടില്ലാത്ത ആളുകൾ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പൊസിഷൻ എന്താന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലെ. അപ്പൊ ആ ഓരോ വ്യക്തികൾക്കും ഭഗവാനോട് ഓരോന്നോരോന്നായിട്ട് താഴോട്ട് പറഞ്ഞു വരുന്നുണ്ട്. ഇവിടെ പറയാണ്, എനിക്ക് അത്തരത്തിൽ സദാ എന്നെ ചിന്തിച്ചുകൊണ്ട് നിനക്ക് അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് ഭഗവാൻ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ അതിന് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ, വൈദി സാധന ഭക്തി എന്ന് പറയും. നമ്മള് ശില പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരുന്നത് പോലെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ഭഗവാന് ആരതിയൊക്കെ ചെയ്യുന്ന അല്ലെ, നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് ശരീരശുദ്ധിയൊക്കെ വരുത്തി ഭഗവാന് ആരതി ചെയ്ത് ഭഗവാന്റെ തിരുനാമം ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക. ഇതൊക്കെ എന്താണ്? വൈദി സാധന, ഒരു ഇൻസ്ട്രക്ഷൻ പ്രകാരം
നമ്മൾ ചെയ്യാണ് അല്ലെ. ഗുരുവിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് ഈ വൈദി സാധന ഭക്തി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ വലിയൊരു ഭക്തിയോ അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഗുരുവിന്റെ ആജ്ഞപ്രകാരം നമ്മളത് ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ചെയ്തു പോകുമ്പോൾ നമുക്ക് പിന്നീട് സ്വാഭാവികമായിട്ട് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവകമായ ചില നിയമങ്ങളുണ്ട്. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്രദർശനം, ഹരേ കൃഷ്ണ മഹാമന്ത്രജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കണം, ശുദ്ധഭക്തരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ശ്രവിക്കണം. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമ തലത്തിൽ എത്തിക്കാം. അപ്പോൾ ഈ ഒരു ചിട്ടയായ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ആർക്കും ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അഭ്യാസേത്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ പരിപൂർണതയിലെത്തും. വീണ്ടും ഭഗവാൻ ഓപ്ഷൻ കൊടുക്കുകയാണ്, നിനക്ക് ബുദ്ധിയെ വ്യാപരിപ്പിച്ചുകൊണ്ട്, അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നീ വൈദി സാധന ഭക്തി അല്ലെ, ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ള ഭക്തിയിൽ വരാൻ പറഞ്ഞു. ഇനി അതും നിനക്ക് സാധിക്കുന്നില്ല, ഭക്തി യോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാനും കഴിയുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ഈ പരിപൂർണതയിലെത്തും. അപ്പോൾ ഭഗവാന് വേണ്ടിയിട്ട് ഈ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാം. ഭഗവത് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കും എന്ന് പറയാണ് 10ാമത്തെ ശ്ലോകത്തിലെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ചെറിയൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ലൈവ് ഓഫ് ആക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. അതെ, അറ്റൻഡൻസ് ഇട്ടോണ്ടോന്ന് ചോദിക്കും.